ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൈനൂസ് കിച്ചൺ. ഇന്ന് കല്ലുരുക്കി എന്ന ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണിത്. ഏകദേശം 30 സെൻറ്റിമീറ്റർ ഉയരത്തിൽ വളരും ഇത്. ഇതിന് നല്ല പച്ച നിറമാണ്. ഇലയും തണ്ടുമെല്ലാം പച്ച നിറമാണ്. ഇതിന് കല്ലുരുക്കി എന്ന പേര് വരാൻ കാരണം ഇതിന് വൃക്കയിലെ കല്ലിനെ അലിയിച്ചു കളയാനുള്ള കഴിവുള്ളതുകൊണ്ടാണ്. സാധാരണയായി കാണുന്ന കല്ലുരുക്കിയുടെ തണ്ടിൽ ഓരോ മുട്ടിൽ 3 ഇലകളാണുള്ളത്. 2 ഇലകളുള്ള കല്ലുരുക്കിയും ഉണ്ട്. ഇതിൻ്റെ വേര് വരെ ഔഷധഗുണമുള്ളതാണ്. ഇതിൻ്റെ പൂക്കൾക്ക് വെള്ള നിറമാണ്. വളരെ ചെറിയ പൂക്കളാണ് ഇതിലുള്ളത്. ഇതിന് സംസ്കൃതത്തിൽ ആസ്മാഗ്നി എന്നാണ് പറയുന്നത്. ഇത് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ എന്നിവയ്ക്കുള്ള മരുന്നായും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ വിത്ത് കണ്ടില്ലേ, ചെറിയ കടുകുമണി പോലെയുള്ളതാണ്. ഇതിൻ്റെ വിത്ത് ഭാഗ്യം നമുക്ക് ചെടികൾ കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിലെ കല്ല് മൂത്രത്തോടൊപ്പം പൊടിഞ്ഞു പോകുന്നതാണ്. ഇത് അനുഭവമുള്ള ഒരാൾ പറഞ്ഞതും ഇത് ഫോട്ടോ എടുത്ത് ഈ കല്ല് ഞാൻ കണ്ടിട്ടുള്ളതുമാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കൊപ്പം ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ എന്നിവയ്ക്കും ഈ മരുന്ന് നല്ലതാണ്. മരുന്ന് ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് വേരുൾപ്പെടെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ 1 ഗ്ലാസ് വെള്ളമാണ് വെക്കുന്നതെങ്കിൽ അത് തിളച്ച് വറ്റി 1/2 ഗ്ലാസ് വെള്ളമാകണം. ഇത് കഞ്ഞിവെള്ളത്തിൽ അരച്ച് കലക്കി കുടിക്കുന്നതും നല്ല എഫക്റ്റീവാണ്. ഇനി ഇത് തിളപ്പിച്ച് എടുത്തതിന് ശേഷം ഇത് അരിച്ച് മാറ്റണം. ഇത് രാവിലെയും വൈകുന്നേരവും 2 നേരം കഴിക്കണം. ഇങ്ങനെ 7 ദിവസം കഴിച്ചാൽ മൂത്രത്തിലെ കല്ല് മാറുന്നതാണ്. ഇത് നന്നായിട്ട് തിളച്ച് വറ്റി 1/2 ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ ഇതിനൊരു ഇളം മഞ്ഞ കളറാണുള്ളത്. ഏത് ആയുർവേദ മരുന്ന് കഴിച്ചാലും നല്ല റിസൾട്ട് കിട്ടുന്നതിന് എരിവ്, പുളി എന്നിവ ഒഴിവാക്കുന്നത് നല്ലതാണ്. വൃക്കയിൽ കല്ലിൻ്റെ അസുഖമുള്ളവർ കാപ്പി, ഗ്രീൻ ടീ, മദ്യം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. വെറും വയറ്റിൽ കരിക്കും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം, മാംഗനീസ് എന്നിവ അസുഖം മാറാൻ സഹായിക്കുന്നു. ഇങ്ങനെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി കാണും വരെ നമസ്കാരം.